പദത്തിൽ നാടൻ പാട്ടുകളുടെ കലവറയാണ് ജോസേട്ടൻ. നാടോടിയായ ജോസേട്ടന്റെ ഏത് നാടും വീടാണ് ബസ്സുകളിൽ യാത്ര സൗജന്യമാണ്. ഏത് ഗ്രാമവീഥികൾക്കും പരിചിതനായ ജോസേട്ടനെ കുറിച്ച് കൊടകര ബ്യൂറോ തയ്യാറാക്കിയ നാടൻ പാട്ടുകളും പൊട്ടിറങ്ങി കിടക്കുന്ന ട്രൗസറിന്റെ കീശയിലെ നാണയ തൊട്ടുകളും നായകളുമായി നാടുകയാണ് ജോസേട്ടൻ. വയസ്സ് 60 കഴിഞ്ഞിട്ടും കുട്ടിത്തം വിട്ടുമാറാത്ത ജോസേട്ടനെ കാണുമ്പോൾ മിഠായിക്കും നാടൻ പാട്ടിനുമായി ചുറ്റും കൂടുന്നവരിൽ മുതിർന്നവരും കുട്ടികളുമുണ്ട്. തൃശൂർ എറണാകുളം ജില്ലകളിലെ ഏത് ഗ്രാമവീഥികളും സുപരിചിതമാണ് ജോസേട്ടന്. കഴിഞ്ഞ അരനൂറ്റാണ്ടായി നാടൻ പാട്ടുകളുമായി നാട് ചുറ്റി നടക്കുന്ന ജോസേട്ടനെ അറിയാത്തവർ ചുരുക്കം. രണ്ടു കൈകൾക്കും ഒരു കാലിനും വൈകല്യമുള്ള ജോസേട്ടന്റെ നടത്തം അല്പം മുടന്തിയാണ്. 2 ക്ലാസ് വരെ മാത്രം പഠിച്ച ജോസേട്ടൻ 10 വയസ്സിൽ തുടങ്ങിയതാണ് ഊരു ചുറ്റൽ. ചുണ്ടിൽ തത്തിക്കളിക്കുന്ന നാടൻ പാട്ടുകളും ട്രൗസറിന്റെ പോക്കറ്റിൽ കിലുങ്ങുന്ന നാണയ തൊട്ടുകളും മാത്രമാണ് സമ്പാദ്യം. എപ്പോഴും മിഠായിയും കപ്പലണ്ടിയും നുണയുന്ന ജോസേട്ടൻ വഴിയിൽ കാണുന്ന കുട്ടികൾക്കും ഇവ നൽകും. ഏത് ഗ്രാമവും സ്വന്തമായി കരുതുന്ന ജോസേട്ടന് എവിടെ ചെന്നാലും ആഹാരവും അന്തി ഉറങ്ങാൻ ഇടവും കിട്ടും. പരിചയക്കാരുടെ വീടുകളിലെ വിശേഷങ്ങളിൽ സംബന്ധിക്കാനും ഇയാളെത്തും. ഏത് സ്വകാര്യ ബസ്സിൽ കയറിയാലും ജോസേട്ടന് യാത്ര സൗജന്യമാണ്. അതുകൊണ്ട് തന്നെ ജോസേട്ടൻ എത്താത്തതും കാണാത്തതുമായ പ്രദേശങ്ങൾ കുറവാണ്. കോടശ്ശേരി പഞ്ചായത്തിലാണ് വീട്. സാമാന്യം ഭേദപ്പെട്ട ഒരു തറവാട്ടിലെ അംഗമാണ് നാടോടിയായ ജോസേട്ടൻ. എവിടെ പോയാലും ഇടവക പള്ളിയിലെ തിരുനാളിൽ സംബന്ധിക്കാൻ കൃത്യമായി എത്തുന്ന ഇയാൾ പള്ളിയിൽ കയറി പ്രാർത്ഥിച്ച് വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിഞ്ഞ് വീണ്ടും നാട് ചുറ്റാനിറങ്ങും. നാടൻ പാട്ടുകളുടെ കലവറയാണ് ജോസേട്ടൻ. പണ്ട് കിഴക്കൻ മലനിരകളിൽ കൊള്ളിക്കൃഷി വ്യാപകമായിരുന്ന കാലത്ത് പണിക്കാരി പെണ്ണുങ്ങൾ പാടാറുള്ള 100 കണക്കിന് നാടൻ പാട്ടുകൾ ജോസിന് ഹൃദ്യസ്ഥമാണ്. മലമ്പാട്ടുകൾ എന്നറിയപ്പെടുന്ന ഈ പാട്ടുകളുമായാണ് വർഷങ്ങൾക്ക് മുൻപ് ജോസേട്ടൻ ഊരു ചുറ്റാൻ ഇറങ്ങുന്നത്. ജോസേട്ടന്റെ ചുണ്ടിൽ നിന്നും ഉതിർന്ന ഈ പാട്ടുകളിൽ പലതും പിന്നീട് ചിലർ പാടി കാസറ്റുകളിലാക്കി വിപണിയിലിറക്കി. കാസറ്റുകളിലൂടെ മലയാളി കേട്ടറിഞ്ഞ പല നാടൻ പാട്ടുകളും വർഷങ്ങളായി ജോസേട്ടൻ പാടുന്നവയാണ്. തന്റെ നാടൻ പാട്ടുകൾ മലയാളക്കരയിൽ കാസറ്റുകളിലൂടെ അലയടിക്കുമ്പോഴും മുറിക്കയ്യൻ ഷർട്ടും ട്രൗസറുമായി ഗ്രാമവഴിയിലൂടെ